ഞാൻ ആ സൈഡിൽ നിൽക്കായിരുന്നു. അപ്പം പെട്ടെന്ന് ഒന്ന് എനിക്കൊരു അടി കിട്ടി. അപ്പോൾ എൻ്റെ ഫാദർ റിയാക്ട് ചെയ്തു. അപ്പോൾ അതാണ് ആദ്യമായിട്ട് കിട്ടിയിരിക്കുന്നത്. പിന്നെ അതല്ലാതെ തന്നെ കയ്യിരിപ്പ് കൊണ്ട് കിട്ടിയിരിക്കുന്നത് അത് ആദ്യമേ കിട്ടിയിരിക്കുന്നത് ഭരണകൂടം എന്ന സിനിമ തിയേറ്ററിൽ റിലീസ് ചെയ്ത ദിവസം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അതായത് വൈകുന്നേരത്തെ ഒരു ഷോയ്ക്കാണ് നമ്മൾ പോകുമ്പോഴത്തേക്ക് തിയേറ്ററിൽ ജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനസമുദ്രമാണ്. അങ്ങനെ തിയേറ്ററിൽ ആൾക്കാർ ഇടിച്ചു കയറിയിട്ട് ആരാധന തിയേറ്ററിൻ്റെ അവിടുത്തെ ഗ്ലാസ് ചില്ല് മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു. അറിയാലോ കൊല്ലത്തൊക്കെ എങ്ങനെയാണ്, ഇവിടെ തിരുവനന്തപുരത്തൊക്കെ എങ്ങനെയാണ് ആൾക്കാരെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ജനമായിരുന്നു. അപ്പം ഞാൻ ആ സമയത്ത് ക്യൂവിന് നിന്ന സമയത്താണ് അടി കിട്ടിയത്. അന്ന് എനിക്ക് ആ രാത്രി ഫസ്റ്റ് ഷോയുടെ ടിക്കറ്റ് കിട്ടിയില്ല. അത് കഴിഞ്ഞ് അതേ ക്യൂവിൽ തന്നെ നമ്മൾ നിന്ന്, നമുക്ക് അന്ന് ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതായത് ക്യൂ ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ ക്യൂന്ന് വിട്ടുപോകരുത്, പിന്നെ അവിടെ തന്നെ നിന്നോണം, സിനിമ കാണണമെങ്കിൽ ആ ക്യൂ നിന്നോണം. അങ്ങനെ നിന്ന് കണ്ട സിനിമയാണ് ഭരണകൂടം എന്ന് പറഞ്ഞ സിനിമ. അത്രയും നമുക്ക് എല്ലാവർക്കും ആരാധനയുണ്ട്. ഭാവനൻ ചേട്ടൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്ത് തന്നെ നമുക്കൊരു വലിയ സങ്കടമുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോൾ മദനോത്സവത്തിലൂടെ വീണ്ടും നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ വളരെയധികം സന്തോഷം. സിനിമ നാട്ടിൽ വലിയ ഹിറ്റായി മാറി എന്നുള്ളതാണ്. കാരണം ഈ പെരുന്നാളിന് ഫാമിലി ആയിട്ടൊക്കെ പോയി കാണാൻ പറ്റിയ ഒരു സിനിമയാണ് മദനോത്സവം എന്നുള്ളത്. അപ്പോൾ അതിൽ സ്റ്റാർട്ട് വിത്ത് സുരാജേട്ടനിൽ നിന്ന് തന്നെ തുടങ്ങാം. സുരാജ്, നമ്മുടെ മദനോത്സവത്തിലെ മദനൻ ഒരു നല്ല, അതായത് കോഴിക്കുഞ്ഞുങ്ങളെ കളറടിച്ച് വിൽക്കുന്ന ഒരാളാണെന്നാണ് കേട്ടത്. സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ജീവിക്കുന്ന ഒരാൾ. അതിനപ്പുറം എന്താണ് മദനൻ? ഇല്ല, ഒരു സാധാരണ നാട്ടിൻപുറത്തുകാരനാണ്. അദ്ദേഹത്തിന് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ഈ കോഴി വിൽക്കാൻ നേരത്ത് 10 രൂപയ്ക്ക് 3 എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിക്കേഷനേ ഉള്ളൂ. പിന്നെ ആകെ കൂടി ഒരു തടിവെട്ടുകാരൻ മോഹനനുണ്ട്. മോഹന, മദന, അത്രേ ഉള്ളൂ. ആളുടെ ജീവിതം അതാണ്. പിന്നെ ഒരു അമ്മായിയുണ്ട്. അതൊക്കെ തന്നെയാണ് ജീവിതം. പിന്നെ ഇയാളുടെ എന്തോ വഴിമുട്ടാണ്, പ്രതിസന്ധിയിലാവുകയാണ് ഇദ്ദേഹം. ആ പ്രതിസന്ധി എന്താണെന്നുള്ളത് എനിക്കൊരു സൂചനയുണ്ട്. പക്ഷെ നമ്മൾ അതൊന്ന് പറയുന്നതിൽ കുഴപ്പമുണ്ടോ? കുഴപ്പമില്ല. അത് മാത്രം നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ ഈ ഇലക്ഷനൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ എപ്പോഴും കേട്ടിട്ടുള്ളതാണ് ഈ അപരന്മാര. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പശ്ചാത്തലം ഇതിനുണ്ട്. പ്രത്യേകിച്ച് പിന്നെ കണ്ണൂരിന്റെ ഒരു രാഷ്ട്രീയം കൂടെ നമുക്ക് അറിയാവുന്നുണ്ട്, ഇല്ലേ? ആ ഒരു മേഖലയിൽ പെട്ട കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് പ്രധാനമായും പൊളിറ്റിക്കൽ സന്ദേശമൊക്കെ കണ്ടിട്ടുള്ളവർക്ക് സന്ദേശം. സന്ദേശത്തിന് ശേഷം ഇറങ്ങിയ ഒരു പൊളിറ്റിക്കൽ സറ്റയർ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണുടച്ചുകൊണ്ട് പറയാം, മദനോത്സവം. മാത്രമല്ല ചിരിക്കാനുള്ള വക ഇഷ്ടം പോലെ. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, കുറെ പുതുമുഖങ്ങൾ അതിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒന്ന് എൻ്റെ അമ്മായിയുടെ കഥാപാത്രം ഒരു രക്ഷയല്ല. അവിടെ തന്നെ ജോലി ചെയ്യുന്ന നമ്മുടെ തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഏതോ ഹെഡാണ് അവര്. ആ അമ്മയ്ക്ക് അഭിനയിക്കണമെന്നല്ല ആഗ്രഹം. ശരിക്കും സുരേഷ് ഗോപി ചേട്ടനെ നേരിട്ട് കാണണം എന്നാണ്. അതിന് ഇന്റർവ്യൂലൊക്കെ കണ്ടിരുന്നു. അതെ, സുരേഷ് ചേട്ടനെ കാണാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരി സിനിമയിൽ അഭിനയിച്ചത്. അത് ഒരു രക്ഷയല്ല. ഞാനൊക്കെ ഞെട്ടിപ്പോയി. അസാധ്യ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയല്ല. ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഒരു പെർഫോമൻസ് ഞാൻ കണ്ടിട്ടില്ല. കഥാപാത്രമായിട്ട് ജീവിക്കുന്ന കുറച്ച് ആൾക്കാർ. അത് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ രതീഷിന്റെ സിനിമകളിലെല്ലാം ആൾക്കാരെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ രതീഷ് അത്ര വളരെ പെർട്ടിക്കുലർ ആണ്. ഇപ്പോൾ രതീഷിന്റെ തിരക്കഥയിലുള്ള ഒരു സിനിമയാണെങ്കിൽ പോലും രതീഷിന്റെ ഒരു എഴുതുന്ന ഒരാൾക്ക് അറിയാമല്ലോ ഒരു കഥാപാത്രത്തിന്റെ ഒരു ഔട്ട്ലൈൻ എങ്ങനെയാണെന്നുള്ളത്. ആ ഔട്ട്ലൈനിലേക്ക് എങ്ങനെയാണ് ബാബു ആന്റണി വന്നതെന്നാണ് നമുക്കറിയേണ്ടത്. ബാബു ചേട്ടാ അതൊന്ന് പറയൂ. നിങ്ങൾ എന്തിനാണ് എന്നെ വിളിച്ചത്? ഞാനും സുരാജും അതന്നെ ആ പടത്തിന്റെ വളരെ ഒരു സ്പെഷ്യാലിറ്റിയാണ്. നമ്മളൊരു കോമ്പിനേഷൻ. അതെ, നിങ്ങളുടെ കോമ്പിനേഷനിൽ എനിക്കൊന്ന് ആദ്യമായിട്ടായിരിക്കും അല്ലേ? ഇതിനു മുമ്പ് ഒരുമിച്ച് അഭിനയിച്ചിട്ട് പോലും കരിങ്കുന്ന സിക്സസിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു സീൻ കോമ്പിനേഷൻ ഒന്നുമില്ല, എന്നാലും ഒരു സീനിലും കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഒരുപാട് കോമ്പിനേഷൻസ് ഉണ്ടായിരുന്നു. അതെ, ഇപ്പോൾ അമേരിക്ക വന്നാലും നമ്മുടെ വീട്ടിൽ വരികയും. ഹ്യൂസ്റ്റണിൽ സ്ഥിരമായിട്ടുള്ള ഗസ്റ്റ് ആണല്ലേ? ഹ്യൂസ്റ്റൺ ഗസ്റ്റ് ആണ് സുരാജ്. അപ്പൊ ഇത് പറയേട്ടാ, അലുവ മീൻകറി എന്ന് പറഞ്ഞു. ബാക്കി ഇതില് അലുവയാണോ മീൻകറിയാണോ എന്നുള്ളത് ഇപ്പൊ കേട്ടിട്ട് പറയൂ. രണ്ടും മോശമല്ല. അതെ, ആദ്യത്തേത് അലുവയാണ്. മദനൻ വളരെ സോഫ്റ്റ് ആയിട്ട് പോകുന്ന മധുരമുള്ള ഒരു സംഭവമാണ്. അലുവയ്ക്കുള്ളത് അലുവയ്ക്കും മീൻകറിക്കുള്ളത് മീൻകറിക്കും. അപ്പൊ അത് പോയി വരുമ്പോ എന്താ പറയുക, നാളെ മുട്ടിയാൽ ചേരയും കിടക്കും എന്ന് പറയുന്ന ഒരു അവസ്ഥ വരുന്നു മദനന്. അന്നേരം പുള്ളിക്ക് ഉണ്ടാകുന്ന ചേഞ്ചസ്. അതുപോലെ മദനൻ എന്ന് പറയുന്ന കോഴിക്കുഞ്ഞിന് കളറൊക്കെ അടിച്ച് ഒരു അമ്മായിയുടെ കൂട്ടത്തിൽ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ.
അദ്ദേഹം ഇങ്ങനെ ഒരു പ്രത്യേക പ്രതിസന്ധിയിൽപ്പെട്ട് മറ്റേ മദനന്റെ മുമ്പിൽ എത്തിപ്പെടുന്നു. ഈ രണ്ട് മദനന്മാരും തമ്മിൽ വേറെ വിരോധങ്ങളൊന്നുമില്ല. രണ്ടുപേർക്കും ഈ മദനൊരു ലക്ഷ്യമുണ്ട്. അത് ഈ മദനിലൂടെ സാധിക്കണം. ഇല്ല, ഈ മദനിലൂടെ അത് ബ്ലോക്ക് ആകുന്നു. ഈ മദൻ അറിഞ്ഞുകൊണ്ടല്ല, പെട്ടുപോകുന്നതാണ്. സാധാരണഗതിയിൽ നമ്മൾ ഈ അപരന്മാരെ നിർത്തുമ്പോഴത്തേക്ക് അപരൻ പിന്നെ നമ്മുടെ സ്വാഭാവികമായ ശത്രുവായി മാറുമല്ലോ. അല്ല, ഈ അപരൻ എന്ന് പറയുന്ന പുള്ളിക്ക് അത് അപരനാണെന്നൊന്നും പുള്ളിക്ക് വലിയ പിടിയൊന്നും, പുള്ളിക്ക് രാഷ്ട്രീയമില്ല. പിന്നെയാണിത് രാഷ്ട്രീയം അല്ലേ? അത് ഫുൾ പറഞ്ഞു കൊടുക്കണ്ട. കാണാത്തവര് ഇവിടെ ദുബായിലൊക്കെ റിലീസായിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും ചെന്ന് കാണണം. ഭയങ്കര രസമുള്ള സിനിമയാണ്. ചിരിക്കാൻ കേട്ടോ, തുടക്കം മുതൽ. എനിക്ക് തോന്നുന്നു എൻ്റെ ഈ കുറെ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് ഇടക്കാലത്ത് വെച്ചൊക്കെ ചെയ്തത്. ഇടക്കാലത്ത് വെച്ച് കുറച്ചാൾ ബാബു ആന്റണി ആയിരുന്നു. അതിനുശേഷം കിട്ടിയ ഒരു നല്ല തിരക്കഥയാണ്, ഉഗ്രനായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, തുടക്കം മുതൽ അവസാനം വരെ ചിരിക്കാം, കുറേ സ്ഥലങ്ങളിൽ കൈയടിക്കാം. പിന്നെ കോമഡി മാസ് എന്റർടൈനർ ആണ്. സുരാജിന് ഞാനൊരു കാര്യം ചോദിക്കാം. ഇപ്പം രതീഷുമായിട്ടുള്ള ഒരു അസോസിയേഷൻ, ഇപ്പം ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ നല്ലൊരു കഥാപാത്രമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നാതാം കേസോടും കനകം കാമിനി കലഹവും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ മദനിലെത്തുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും രതീഷിൻ്റെ ഒരു ഡയറക്ഷനിൽ വരേണ്ട ഒരു സിനിമയായിരുന്നു, അതോ ഇത് നേരത്തെ തന്നെ സുധീഷ് ചെയ്യാനിരുന്ന സിനിമ തന്നെയാണോ? ഞാനും സുധീഷുമായിട്ടൊരു പടം ചെയ്യാനായിട്ട് പല ആലോചനകളും തിരക്കഥകളൊക്കെ ചർച്ച ചെയ്യായിരുന്നു. ആ സമയത്താണ് പിന്നെ രണ്ടുമൂന്നെണ്ണമൊക്കെ നോക്കി അതൊക്കെ വിട്ടു നിന്ന സമയത്താണ് ഈ സന്തോഷ് കുമാറിന്റെ മറ്റേ നോവൽ കഥ. അപ്പോൾ അത് വായിച്ചിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു. ഞാൻ പറഞ്ഞ ശരിക്കും അത് സീരിയസ് ആയിട്ടുള്ളൊരു കഥയാണ്. അത് ഞാൻ ചോദിച്ചു, ഇതിന് ആര് തിരക്കഥ? നമുക്ക് രതീഷിനോട് പറയാം. അങ്ങനെ രതീഷിന് പറഞ്ഞപ്പോൾ രതീഷ് ഭയങ്കര ഇഷ്ടമായി. രതീഷ് എന്നെ പറഞ്ഞു, ഞാൻ തിരക്കഥ എഴുതാം. ശരിക്കും അദ്ദേഹത്തിന് എന്നെ ഡയറക്റ്റ് ചെയ്യാൻ തോന്നിയ ഒരു തിരക്കഥയായിരുന്നു, കഥയും കൂടെ ആയിരുന്നു. പിന്നെ അദ്ദേഹം കൂടെ വന്നപ്പോൾ പിന്നെ നമുക്ക് വിശ്വാസമായി, ഓണായി പെട്ടെന്ന് തന്നെ. അത് രതീഷ് തന്നെ പ്രൊഡക്ഷനും സംസാരിച്ചു, അദ്ദേഹം തന്നെ ചെയ്യാന്ന് പറഞ്ഞു. AVF വിനായക ഫിലിംസ് ആണ്, കൊട്ടാരക്കരക്കാരനാണ്. അത് സുരാജ് പറയുമ്പോഴാണ് ഞാനും അറിയുന്നത് പോലും. നിന്റെ നാട്ടുകാരനാണ്, നല്ല ആൾക്കാരും ഉണ്ട് അവിടെ, മനസ്സിലായില്ലേ? ഇപ്പൊ ആള് ദുബായിലാണ്, ബിസിനസ് എല്ലാം ദുബായിൽ തന്നെ ഉണ്ട്. അപ്പോ അവരുടെ രണ്ടാമത്തെ ഫിലിമാണ് ഈ സിനിമ. അങ്ങനെയാണ് ആ സിനിമയിലേക്ക് എത്തപ്പെട്ടത്. ശരിക്കും ഇനി അവരുടെ ബാന്ദ്ര എന്ന് പറഞ്ഞ സിനിമ വരായിരിക്കും. ദിലീപ് ഏട്ടൻ നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്, സുരാജേട്ടനുമായിട്ട് ഒരു സിനിമയിൽ അസോസിയേറ്റ് ചെയ്യുമ്പോൾ സുരാജേട്ടൻ്റെതായിട്ടുള്ള ചില അഭിപ്രായങ്ങളൊക്കെ പറയും. അത് ചില ആർട്ടിസ്റ്റുകൾ, നമ്മളിപ്പോൾ പറയും ചെറിയ ചില ആർട്ടിസ്റ്റുകൾ നമുക്ക് നോക്കേണ്ട ഒരു സമയത്ത് ചിലപ്പോൾ ചില ആൾക്കാരെ കിട്ടത്തില്ല. അപ്പോൾ സുരാജിൻ്റെ അടുത്ത് നമ്മളത് ഡിസ്കസ് ചെയ്യുമ്പോൾ സുരാജ് ചിലപ്പോൾ ഒരു ഐഡിയ പറയും, നമുക്ക് ഈ ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാലോ എന്നുള്ളത്. ബാബു ആന്റണിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു ഇത് സുരാജിന്റെ ഒരു ഇൻപുട്ട് ഉണ്ടായിരുന്നോ? ഉണ്ടായിരിക്കാം അല്ലേ, ഡെഫിനറ്റ്ലി. സുധീഷ് ആദ്യം നമ്മൾ ഈ കഥാപാത്രം ആരെ ചെയ്യും, ആരെ ചെയ്യിപ്പിക്കണമെന്നുള്ള ഒരു ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ആളെ കിട്ടിയതിന് ശേഷമേ ആണ് രതീഷ് തിരക്കഥ ക്യാരക്ടർ സ്കെച്ച് കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അയാൾ എന്ത് സംസാരിക്കുന്നു, എന്താണ് അയാളുടെ ബിഹേവിയർ എന്നൊക്കെ ഉള്ളത് ഉണ്ടാവില്ല. അപ്പൊ സുധീഷ് പറഞ്ഞു ഇങ്ങനെ ചേട്ടനെ നോക്കി. അപ്പം നമ്മളെല്ലാരും കൈയടിച്ച് കുറെ കാലായി ചേട്ടനെ വേറൊരു സ്റ്റൈലിൽ കിട്ടിയത്. പിന്നെ പുള്ളിക്കാരൻ തന്നെ തിരക്കഥ എഴുതി ചേട്ടന്റെ സ്റ്റൈലിലേക്ക് ആക്കി. കുറെ മാനറിസവും ഭയങ്കര രസമുണ്ട്. ഇതുവരെ കാണാത്തൊരു ബാബു ആന്റണി നമുക്ക് കാണാൻ പറ്റും. ഞാൻ മദനന്റെ സ്റ്റൈലിലേക്ക് ആയി എന്നുള്ളതാണ്. നമ്മൾ മറുകണ്ഠം ചാടി അപ്പുറത്തേക്ക്. പക്ഷേ ഞാൻ ചോദിച്ചോട്ടെ, ബാബു ആന്റണി എന്ന് പറഞ്ഞ ആ ആക്ടറിനെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും മലയാളത്തിൽ എല്ലാവരും കണ്ടിരിക്കുന്നത് ഒന്നുകിൽ ഒരു വലിയ ആക്ഷൻ ഹീറോ, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ വൈശാലിയിൽ കണ്ടിരിക്കുന്ന ലോമപാത രാജാവ്, അല്ലെങ്കിൽ സൂഫി പറഞ്ഞ കഥയിലെ സൂഫി, ഇപ്പം വിണ്ണയെ താണ്ടി വരുവായിലെ അച്ഛൻ. അത് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ക്യാരക്ടേഴ്സാണ്. അതെ, അങ്ങനെയുള്ള ക്യാരക്ടേഴ്സാണ്. അപ്പം ഇതിനിടയിൽ വളരെ ലൈറ്റർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് ബാബു ആന്റണിക്ക് താല്പര്യം ഉണ്ടായിരുന്നതാണോ, അതോ ആരെങ്കിലും അങ്ങനെ ഒരു വലിയ ഇതോടുകൂടി സമീപിക്കാഞ്ഞതാണോ? ഫിലിം സെലക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പ്രത്യേകിച്ചൊരു ഇത് പുട്ട് ഫോർത്ത് ചെയ്യാറില്ല. എനിക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ വരുന്ന സബ്ജക്റ്റ് നോക്കിയിട്ട് അതിന്റെ കണ്ടന്റും കാര്യങ്ങളും നോക്കി അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ഒരു ക്യാരക്ടർ അങ്ങനെ ചെയ്യണം എന്ന് ഡിമാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങ് ചെയ്യുക എന്നുള്ളതാണ്. എന്നിട്ട് ഞാനിങ്ങനെ എനിക്ക് അങ്ങനെ ചെയ്യണം എന്ന് പറയുന്ന അങ്ങനെ ഒരു ചോയ്സ് ഉള്ള ഒരാളല്ല. ഞാൻ ഇത് കൂടുതലും ഫിലിം മേക്കേഴ്സിന് വിട്ടുകൊടുക്കും. കാരണം എന്നാലേ എനിക്ക് റേഞ്ച് കിട്ടത്തുള്ളൂ. ഞാൻ എല്ലാത്തിലും കയറി ഇങ്ങനെ ചെയ്യണം
സജഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ എല്ലാ സിനിമകളും ഒരുപോലെ ഇരിക്കും. ഞാൻ അങ്ങനെ പറയില്ല. അത് അവർ പറയുന്നത് എന്താണ് നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പൊ ഇവർ ഇത്രയും എൻ്റെ ഒരിക്കൽ എത്തണമെങ്കിൽ ഒരുപാട് ഹോംവർക്ക് ചെയ്തിട്ടാവണം എൻ്റെ ഒരിക്കൽ എത്തുന്നത്. അതൊക്കെ കൂടി അത്രയും ഹോംവർക്ക് കഴിഞ്ഞ് ചെയ്തൊരു സംഭവം എനിക്ക് വളരെ ഈസി ആയി. അവർ പറയുന്നത് ഷൂട്ട് കഴിയുന്ന ദിവസവും ചോദിച്ചത് ഞാനിത് ചെയ്താൽ ഞാനിത് ചെയ്താൽ ശരിയാവോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഷൂട്ട് കഴിഞ്ഞ് പാക്കപ്പിന്റെ എന്നും പറഞ്ഞു മറ്റേ പൂശണിയൊക്കെ അടിച്ച് ഉടയ്ക്കുന്ന സമയത്ത് വേറൊരു സാധനമുണ്ട്, കോഴിക്കുഞ്ഞ്. തലയിൽ എന്തൊക്കെയാ വെച്ചിരിക്കുന്നത്? സത്യം, കോഴിയെ കിസ് അടിച്ച് മരിച്ചു എന്ന് ചത്തുപോയി. അത് കളറടിച്ച കോഴി തന്നെയാണോ? കളറടിച്ച് ചുണ്ടത്ത് നീല ഉണ്ടായിരുന്നു. സുരാജ്, ഞാൻ ഇതിനൊന്ന് കളറടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കളറടിച്ച് എടുത്ത് കൈ കൊടുത്ത് കയ്യിലെടുത്ത് തിരിച്ചു വെച്ച കോഴി 12 കോഴി. ഓ, ഇത് ഈ സിനിമ പാവം കോഴി കുഞ്ഞുങ്ങള് ഈ കളറടിക്കുക എന്നുള്ള പരിപാടിയില്ലേ, നമ്മളിതിങ്ങനെ കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അത് അങ്ങനെ സംഭവിക്കുന്ന കാര്യമാണ്. ആൾക്കാർക്ക് മനസ്സിലാവൂ സുരാജ് അത്? പിന്നെ അതായത് എന്തിനാണ് ഈ കളറടിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു 4 ദിവസം 5 ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞാണ്, 5 ഒരാഴ്ചയും കൊണ്ടാണ്. അതിനെ കൊണ്ടുവന്നിട്ട് കളറടിക്കുന്നത് ഈ പരുന്ത് പിടിക്കാതിരിക്കാനാണ്. ഇതെല്ലാം വീടുകളിലിട്ട് വളർത്തുന്നതല്ല, അപ്പൊ പരുന്ത് റാഞ്ചാതിരിക്കാനാണ്. ശരിക്കും വലിയ കളർ, നല്ല ബ്രൈറ്റ് കളർ ആണെങ്കിൽ പച്ച, മഞ്ഞ, ചുവപ്പ് അങ്ങനെ പല പല ബ്രൈറ്റ് കളറൊക്കെ അടിക്കുന്ന സമയത്ത് പരുന്ത് അടിക്കില്ല. പക്ഷെ ഇപ്പോഴത്തെ പരുന്ത് കളറുള്ള കോഴിയാണ് അടിക്കുന്നത്. പരുന്തിനും മനസ്സിലായി പരിപാടി, മനസ്സിലായി. പണ്ട് ഗുഡ് നൈറ്റ് കത്തിച്ചാൽ കൊതുക് വരില്ലായിരുന്നു, ഇപ്പൊ ഗുഡ് നൈറ്റ് ഉണ്ടെങ്കിലേ കൊതുക് വരുള്ളൂ. ഇത്തരത്തിലുള്ള നമ്പറുകളുണ്ട്. നമ്മൾ കാണുന്നത് പോലെയല്ല, ഒരു നല്ല സഹൃദയനാണ്, തമാശക്കാരനാണെന്ന് ഇവിടെ കേട്ടിട്ടുണ്ട്. തമാശ ഇപ്പൊ ഭയങ്കര ഒരു കോമഡി ഉണ്ടായി, കണ്ടില്ലേ? ചേട്ടന്റെ ഒരു വീഡിയോ വൻ വൈറലായി. മറ്റേ ഇന്റർവ്യൂ ചെയ്യാൻ അടിച്ചു കൊടുത്ത് അവന്റെ പറഞ്ഞു, ചേട്ടാ ചേട്ടൻ എപ്പോഴും ഏതൊക്കെ സമയത്താണ് ബ്ലോക്ക് ചെയ്യുന്നത്? എന്നെ അടിക്കാൻ വരുമ്പോഴേ ഞാൻ ബ്ലോക്ക്. സംസാരത്തിനിടയിൽ അവൻ എന്തോ ഇങ്ങനെ കാണിച്ച് ഒരൊറ്റ അടി അടിച്ചിട്ട് പിന്നീട് അവൻ ചോദിക്കുകയാണ്, മിസ്റ്റർ ബാബു നമ്പൂതിരി നമ്മൾ ബാബു ആന്റണിയൊക്കെ വിട്ട് അടി കിട്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ ഇത്തവണ ഞാൻ സത്യം പറഞ്ഞ ബാബു ആന്റണി ചേട്ടൻ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി ചെയ്യണമെന്ന് വിചാരിച്ചതാ. ഞാൻ വീഡിയോ കണ്ടതോടുകൂടിയാണ് ഞാൻ പിന്നെ വേണ്ടാന്ന് വെച്ചത്. അത് പക്ഷെ ഒരു എന്താ പറയുക, ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ് അല്ലേ നമ്മൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യാന്നുള്ളത്. സിനിമ ഷൂട്ടിങ്ങിനിടയിൽ ഈ സിനിമയിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ആക്ഷൻ രംഗങ്ങളുണ്ടോ? ഉണ്ട്. ബാബു ആന്റണി വന്നാൽ എന്തായാലും നമുക്ക് ആക്ഷൻ ഉണ്ട്, അത് കിടില ആക്ഷനാണ്, അത് കാണേണ്ടതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത് എന്താ പറയാ, അതായത് ഒരു എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ടല്ലോ, ആ സാധനം വരണം, ഐറ്റം വരണം, അതുണ്ട്. അതെ, അത് ഉറപ്പ്. കാര്യം ഒരു ഘട്ടം എത്തുമ്പോ ഇങ്ങനെ പ്രതികരിക്കുന്ന ഒരു സംഭവം വരും. അപ്പൊ പുള്ളിയെ ശരിക്കും ഇങ്ങനെ അടിക്കാൻ പറഞ്ഞു. പറയാം അതിനേക്കാളും ചേട്ടാ മറ്റേ അങ്ങനെ പിടിച്ചൊരു അടി അടിക്കാൻ പറഞ്ഞു. പക്ഷെ അത് എന്ത് തിയേറ്ററിൽ ക്ലാപ്പായിരുന്നു അത്. ആ സമയങ്ങളിൽ ഇറങ്ങിയിരിക്കുന്ന ബാബു ആന്റണി സിനിമകൾ കണ്ടറിയാം. ഒരു സ്റ്റാറ്റിക് ഷോട്ട് ഉണ്ടാവും, അതിനകത്ത് ബാബു ആന്റണി സെൻട്രലുണ്ടാവും. അപ്പോൾ രണ്ട് ലെഫ്റ്റിൽ നിന്നും റൈറ്റിൽ നിന്നും ആൾക്കാർ ഇങ്ങനെ വരും. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ഇടിച്ച് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫ്രെയിമിൽ ഇങ്ങനെ മൂവ് ചെയ്ത് പോകുന്നുണ്ട്. അത് മിക്ക സിനിമകളും നമ്മൾ ഭയങ്കരമായിട്ട് ആസ്വദിക്കുന്ന ഒന്നാണ്. കാരണം സാധാരണ നായകൻ അങ്ങോട്ട് പോയാണ് അടി കൊടുക്കുന്നത്, ഇത് നായകൻ നടുക്ക് നിൽക്കുമ്പോൾ എല്ലാം ഇങ്ങോട്ട് വന്ന് അടി വാങ്ങിച്ചിട്ട് പോകുന്ന അത് ഭയങ്കര രസമുള്ളൊരു കൊറിയോഗ്രാഫി ഒക്കെയാണ്. ഞാൻ ഈ ചന്ത, കമ്പോളം, ഈ രാജധാനി തുടങ്ങിയ സിനിമകൾ, ഉപ്പുകണ്ടം നായകന്റെ ടീമിലാണെന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. ഞാൻ കൂടിക്കാഴ്ച സിനിമ കണ്ടപ്പോഴാണ്, ഉപ്പുകണ്ടത്തിനേക്കാളും മുമ്പ് അല്ലേ, കൂടിക്കാഴ്ച എന്ന സിനിമയിൽ വന്നപ്പോഴാണ് അത് എനിക്ക് ഒന്ന് സേവിച്ചെന്നത്. ഹീറോയുടെ കൂടെയാണ്. എന്തൊരു സമാധാനം. അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളി ഇപ്പുറത്താണെങ്കിൽ ഇനിയിപ്പോൾ ഇതിന് പറ്റുന്ന ആൾക്കാർക്ക് അപ്പുറത്തുണ്ടോ, ഇവന്മാരെല്ലാം ഇടികൊണ്ട് ചാവൂന്ന് സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് തോന്നിയതാണ്. അപ്പോൾ ഏതായാലും ബാബു ആന്റണി ചേട്ടന് തിരിച്ച് മദനോത്സവത്തിലേക്ക് വന്നു എന്നുള്ളതാണ് വലിയ സന്തോഷമുള്ള ഒരു കാര്യം. സുരാജ് ചേട്ടൻ്റെ കൂടെ വന്നു എന്നുള്ളത് അതിലും സന്തോഷമുള്ള ഒരു കാര്യം. ഏതായാലും നമ്മുടെ കുറേ ലിസണേഴ്സിന് നിങ്ങൾക്ക് എന്തെങ്കിലും സുരാജിൻ്റെ അടുത്തോ ബാബു ആന്റണിയോടോ ചോദിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. സിനിമ കണ്ട ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മെസ്സേജ് അയക്കാം. കാരണം നിങ്ങൾക്ക് സിനിമയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ വേണമെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. Stay tuned 96.7 FM. We'll be back. ശ്രീധന്യ ഹോംസ് അവതരിപ്പിക്കുന്നു കേരളാസ് ഫസ്റ്റ് ആർട്ടിഫിഷ്യലി ഇന്റലിജന്റ് സ്മാർട്ട് ഹോം പ്രോജക്ട് അറ്റ് കുറവങ്കോളം, ട്രിവാൻഡ്രം.
A part of Radioactive. ഓരോ ദിവസവും ഓരോ നിമിഷവും ആരോഗ്യത്തോടും സന്തോഷത്തോടും കൂടിയിരിക്കുവാൻ ഡോക്കി ഫാർമസി നിങ്ങൾക്കായി ഒരുക്കുന്നു ഈദ് ബിഗ് ഡീൽസ്. ഈ ഈദ് സീസണിൽ ഡോക്കി ഫാർമസിയിൽ നിന്ന് വൈറ്റമിൻസ് ആൻഡ് സപ്ലിമെന്റ്സ്, ബേബി കെയർ, ബാത്ത് ആൻഡ് ബോഡി പ്രോഡക്ട്സ് എന്നിവ വാങ്ങുമ്പോൾ നേടൂ എക്സൈറ്റിംഗ് ഓഫേഴ്സ്. കൂടാതെ ഇപ്പോൾ സ്കിൻ ആൻഡ് ബ്യൂട്ടി പ്രോഡക്ട്സിലെ ഇന്റർനാഷണൽ ബ്രാൻഡ്സ് തിരഞ്ഞെടുക്കുവാൻ ഒട്ടനവധി ഓപ്ഷൻസും. ഈ ഓഫേഴ്സ് എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റ്സിലുള്ള ഡോക്കി ഫാർമസികളിൽ നിന്നോ dockiponline.com-ലൂടെ ഓൺലൈനായും ലഭ്യമാണ്. Dockip Pharmacy, inspiring better health. Send smart and get cash back. Send smart and get cash back. അതെ, സ്മാർട്ടായി പണം അയക്കൂ, ക്യാഷ് ബാക്ക് നേടൂ. ഒന്നല്ല, രണ്ടല്ല, 300 ഭാഗ്യശാലികൾ ലുലു മണി ആപ്പ് വഴിയോ ലുലു എക്സ്ചേഞ്ച് ബ്രാഞ്ച് വഴിയോ പണം അയക്കൂ. നിങ്ങൾ അയച്ച പണം തിരികെ നേടൂ. ഒന്നിലധികം തവണ പണം അയക്കുന്നതിലൂടെ നിങ്ങളുടെ വിജയ സാധ്യത ഇരട്ടിയാക്കൂ. വേഗമാവട്ടെ, ഈ പ്രൊമോഷൻ ജൂൺ 14, 2023 വരെ മാത്രം. Send smart and get cash back. Union Coopil Eid Mubarak Smart Deals. നേടൂ 60% വരെ ഡിസ്കൗണ്ട്. വൈഡ് റേഞ്ച് ഓഫ് ഫുഡ്, നോൺ ഫുഡ്, ഫ്രഷ് ഐറ്റംസ് തുടങ്ങി ഒട്ടേറെ ഇനങ്ങളിൽ ഏപ്രിൽ 17 മുതൽ 26 വരെ ഞങ്ങളുടെ ബ്രാഞ്ചുകളിലും സ്മാർട്ട് ഓൺലൈൻ സ്റ്റോറിലും ഈ ഓഫർ നേടാം. കോൾ 800-888-9. Terms and conditions apply. Union Co-op. Wherever you are, we are. Federal Bank presents Remit and Retain exclusively for NRI customers. A part of Radioactive. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഹിറ്റ് 96.7 FM. Dubai's own. Tamil Hit of the Hour. Brought to you by One Infra. Tamil Hit of the Hour. On Hit 96.7 FM.